ഫ്രണ്ട്സ്, ദിസ് ഈസ് പ്രിയ. ഗോൾഡൻ ലൈഫിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലായിട്ടുള്ള ഗാർലിക് ബട്ടർ നാൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. വളരെ സിമ്പിളായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ബട്ടർ നാൻ നമുക്ക് വീട്ടിലുണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് നമുക്ക് ഓവനോ തന്തൂറോ ഒന്നും ആവശ്യമില്ല, വെറും പാനിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് പുതിയതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വെൽക്കം ടു മൈ ചാനൽ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പം നമുക്ക് ആദ്യം ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡോ ഒന്ന് തയ്യാറാക്കി എടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പം 2 കപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 1/2 കിലോ മാവാണ്. 250 ml കപ്പിനാണ് 2 കപ്പ് ഇപ്പൊ എടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ്, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇവിടെ അപ്പത്തിനൊക്കെ ചേർക്കുന്ന സോഡാപ്പൊടിയാണ് ഇത്. 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര. ഇപ്പൊ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുത്ത് ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇപ്പൊ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവില് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. 1/2 കപ്പ് തൈര് ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്ക് ഇതിനെ കുഴച്ചെടുക്കേണ്ടത് ചൂടുവെള്ളത്തിലാണ്. ചൂടുവെള്ളം ഒരുപാട് തിളച്ച വെള്ളം യൂസ് ചെയ്യരുത്, ചെറുതായിട്ട് ചൂടുവെള്ളത്തിൽ മതി. പിന്നെ ചിലർ വന്നിട്ട് പാൽ ഉപയോഗിക്കും. നമുക്കിപ്പോൾ പാലിന്റെ ആവശ്യമൊന്നും ഇല്ല, ഇളം ചൂടുള്ള വെള്ളത്തിൽ അങ്ങോട്ട് കുഴച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങ് കട്ടിയിൽ നിങ്ങൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. കുറച്ചൊന്ന് സ്റ്റിക്കി കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കണ്ടില്ല, ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചു നേരം നന്നായിട്ട് ഇതിനെ ഒന്ന് മയപ്പെടുത്തിയിട്ട് എടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് വേണമെങ്കിലും കുഴച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു വലിയ പാത്രത്തിൽ ഇട്ടതുപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കുക. അപ്പൊ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇപ്പൊ കണ്ടില്ല, കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇതുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഒരു 1/2 മണിക്കൂറും കൂടി വെക്കണം. അപ്പൊ 1 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അതിനുശേഷം ഈ പ്ലേറ്റിൽ ഫുള്ളി ഇതിങ്ങനെ ഒന്ന് തടവി കൊടുക്കുക. മാവിന്റെ എല്ലാ ഭാഗത്തും ആവണം. അതിനുശേഷം ഇതിങ്ങനെ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഒരു 1/2 മണിക്കൂർ ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇപ്പൊ കണ്ടില്ല, 1/2 മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ മാവ് വന്നിട്ട് നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഒന്നും കൂടി ഇതിനൊന്ന് കുഴച്ചിട്ട് എടുക്കാം. ഇപ്പൊ ഇത് കുഴച്ചെടുത്തു. ഇനി നമുക്ക് ചപ്പാത്തിയേക്കാളും കുറച്ചും കൂടി ഒന്ന് വലുപ്പത്തിൽ ഇത് തയ്യാറാക്കി. നിങ്ങൾക്ക് എന്തോരം വലിയ നാനാണോ വേണ്ടത് ആ ഒരു രീതിയിൽ വേണം ഇതിനെ മുറിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരേ രീതിയിൽ വരുന്ന ബോളുകളാക്കിയിട്ട് മുറിച്ചെടുക്കുക. ഇങ്ങനെ കൈകൊണ്ട് മുറിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ നീളത്തിൽ ഇങ്ങനെ പരത്തിയതിന് ശേഷം ഒരേ വലുപ്പത്തിന് കട്ട് ചെയ്തെടുക്കുക ഒരു പലകയിൽ വെച്ചിട്ട്. ഇനി നമുക്ക് ഇതിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഇനി ടോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗാർലിക്ക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കാം. ഇപ്പൊ ഞാൻ ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് വന്നിട്ട് ആദ്യം ഒരു ബോൾ പോലെ തയ്യാറാക്കി എടുക്കുക. അതിന് ശേഷം വേണം നമുക്ക് പരത്തിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ വന്നിട്ട് ഓവൽ ഷേപ്പിലാണ് ഉണ്ടാവാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ടിൽ വേണമെങ്കിൽ അങ്ങനെ തയ്യാറാക്കി എടുക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കടയിലൊക്കെ ഓവൽ ഷേപ്പിലാണ് കിട്ടുക. അപ്പൊ നമുക്ക് ആ ഒരു രീതിയിൽ തയ്യാറാക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടാണ് മാവ് ഉള്ളത്. ഞാൻ കുറച്ച് മാവ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വെച്ചിട്ട് പകുതിയെ പരത്തിയെടുക്കുക. ഒരുപാട് മാവ് അങ്ങോട്ട് ഇട്ട് നമ്മുടെ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തേണ്ട ആവശ്യമില്ല. ഇപ്പൊ കണ്ടില്ല, ഇതിനെ ഞാനൊരു ഓവൽ ഷേപ്പിൽ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് കുറച്ചൊന്ന് ഗാർലിക് ഇട്ടിട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഇടണ്ട, വളരെ കുറച്ച് അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ തൂളി കൊടുത്താൽ മതി. ഇനി കുറച്ച് മല്ലിയില കൂടി ഇട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിനെ പതിയെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. ഈ റോളർ വെച്ചിട്ട് ഒന്നിങ്ങനെ റോൾ ചെയ്ത് കൊടുത്താലും മതി. അപ്പൊ നന്നായിട്ട് അവിടെ പിടിച്ചോളൂ. കണ്ടില്ല, ഇപ്പൊ ഇതെല്ലാം സ്റ്റിക്കായി. ഇനി തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പുറത്തെ വശത്ത് കുറച്ചൊന്ന് വെള്ളം തടവി കൊടുക്കണം. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തവയിൽ ഇത് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. മാവിലേക്ക് ഇങ്ങനെ വെള്ളം തടവി കൊടുക്കുമ്പോൾ ഇതൊരു പശ പോലെ ആവും. അപ്പൊ നമ്മുടെ പാനിൽ നന്നായിട്ട് പിടിച്ചിട്ടിരുന്നോളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ അത്യാവശ്യം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് വെള്ളം കോരി ഒഴിക്കണ്ട, നല്ല എല്ലായിടത്തും ആകുന്ന പോലെ ഒന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് ഇതിനെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പൊ ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അയൺ പാനാണ് നമ്മുടെ നാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ്. ഇത് പക്ഷേ അയൺ പാൻ അല്ല, ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിന്റെ പാനാണ് ഉപയോഗിക്കുന്നത്. അയൺ പാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അയൺ പാൻ വെച്ചിട്ട് ചെയ്യുക, അതല്ലെങ്കിൽ നോൺ സ്റ്റിക്കിന്റെ പാനിൽ നമുക്ക് ചെയ്യാം.
ഇപ്പൊ നമ്മുടെ പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നാൻ വെച്ച് കൊടുക്കാം. നമ്മൾ വെള്ളം തേച്ച ഭാഗം വേണം അടിയിൽ വരാൻ വേണ്ടിയിട്ട്. അതിനുശേഷം പതിയെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. കണ്ടില്ല, ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അടിയിലത്തെ ഭാഗം നല്ലതുപോലെ ഒന്ന് കുക്കായിട്ട് വരട്ടെ. ഇപ്പൊ കണ്ടില്ല, ഇതിന്റെ അപ്പുറത്തെ വശം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ബബിൾസ് വന്ന് കഴിയുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതിനെ കമത്തി വെച്ചിട്ട് കൊടുക്കണം. അപ്പൊ നന്നായിട്ട് സ്റ്റിക്കി ആയിട്ടുണ്ടോ നോക്കണം, അല്ലെങ്കിൽ ഇത് താഴേക്ക് പോകും. അതുകൊണ്ട് ഇങ്ങനെ കമത്തി വെച്ചിട്ട് അപ്പുറത്തെ ഭാഗം ഒരു ഗോൾഡൻ കളർ ആകുന്ന വരെ നിങ്ങൾ ചെയ്തിട്ട് എടുക്കുക. ഇപ്പൊ കണ്ടില്ല, അപ്പുറത്തെ ഭാഗം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് കുറച്ചൊന്നും ബട്ടർ തടവി കൊടുക്കാം. പ്ലെയിൻ നാനാണെങ്കിൽ നിങ്ങൾ ഇതൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. മാവ് ഇതുപോലെ ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മുടെ ഗാർലിക് ഒന്നും തേക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എക്സ്ട്രാ കുറച്ചും കൂടി ടേസ്റ്റ് ഉള്ള നമ്മൾ ബട്ടറും ഗാർലിക്കും ഒക്കെ ആഡ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ബട്ടർ എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ ഇതുപോലെ ഇങ്ങനെ തേച്ചിട്ട് കൊടുക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലായിട്ടുള്ള ഗാർലിക് ബട്ടർ നാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഒരു പാനിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ എന്നിട്ട് ബാക്കിയും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ സൂപ്പർ ആയിട്ടുള്ള ഗാർലിക് ബട്ടർ നാൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതിനോടൊപ്പം നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി വരും. അതൊന്ന് എനേബിൾ ചെയ്തേക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. മറ്റൊരു എപ്പിസോഡിലൂടെ വീണ്ടും കാണാം. ബൈ.